फ्रेंड्स इट्स मी आंसी एंड वेलकम बैक टू माय चैनल चानल आदमे का आने चानल सब्सक्राइब अंतर कुं बेल आेल प्रेस या अपलोड वीडियोस नोटिफिकेशन क्या अब तम कहें मनसें या वीडियो अल नामिप कोर्स पढ़ाईकोटे बी एस नर्सिंग आईकोटे एम एस नर्सिंग आईकोटे अलग वे डिग्री कोर्सो पी जी कोर्स एंतर्स आयु ना मानेजमेंट कॉलेज पढ़ी गवर्मेंट कॉलेज पढ़ी तमिलोरपुर व्यत अब व्यत बेनिफिट चल समय बेनिफिट क्यों नमुक फील अब या गवर्मेंट सैटिंग पढ़ी आग्रह अच्छा या परसाई ഇപ്പോ നഴ്സിംഗില് ബിഎസ്സി നഴ്സിംഗ് കോഴ്സ് ആയാലും ശരി എംഎസ്സി നഴ്സിംഗ് കോഴ്സ് ആയാലും ശരി നമ്മൾ ഒരു ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗ് പഠിക്കുമ്പോൾ നമുക്ക് അതിന്റേതായ കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട് അപ്പോൾ ആ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് അത് എനിക്ക് എങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്തത് അല്ലെങ്കിൽ എനിക്ക് എങ്ങനെയൊക്കെയാണ് ഹെൽപ്ഫുൾ ആയത് അതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടു നോക്ക് അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം बी एस नर्सिंग पढ़ी एम एस आग्रह आग्रह या एम एस नर्सिंग पचीट ऐलेजिलिटी एन पढ़े अलग प्रिपेर अप्ले विधम अद बी एस पढ़ी तेर्ड इयर फोर्त इयर पढ़ी अन्वे पढ़िपुर लक्चर सुमीर लक्चर अब आ मैडम पर एम एस नर्सिंग पचीट कुरे क्यों एंट्रस एक्साम पचीट ऐलेजेंट अच्छी सुमी मैडम पर अब बी एस नर्सिंग पढ़ी समय तेर्ड इयर फोर्त इयर पढ़ी गवर्मेंट कॉलेज पढ़ी आग्रह एस्पेलि तिवनपुर नर्सिंग कॉलेज पढ़ी वाली आग्रह अब एनिकारू गवर्मेंट कॉलेज पढ़ी रू बेनिफिट नमु फी रिडक्षन रामा नमु स्टाइफंड क अब ई रू क्यों फीड क्यों पर क्यों नाम मानेजमेंट कॉलेज पढ़ी लक्ष रूप पशे गवर्मेंट कॉलेज पढ़ी फी ओं को कहते नमु पदायरूपये ओरों मसं तोर स्टाइफंड क अब ई रू क्यों अू अब ना मानेजमेंट कॉलेज पढ़ी ना पढ़ी कहने वर्क मानेजमेंट हॉस्पिटल ना वर्क ऑफकोर्स मानेजमेंट हॉस्पिटल तेम अद साली अब या कम पढ़ी वीटल फिनाशल वीटल बुद्धिमुटीलो अटा या एम एस गवर्मेंट कॉलेज पढ़ी आग्रह अगर कहने या अडमिशन मार्गी कॉलेज चेरान कुरे बेनिफिट गवर्मेंट मेडिकल कॉलेज अलग गवर्मेंट कॉलेज ऑफ नर्सिंग पढ़ी बी एस आईकोटे जी एन एम आईकोटे पोस्ट बी एस एम एस नर्सिंग स्पेशियालिटी ऐसा कोर्स आयु कॉलेज ऑफ नर्सिंग गवर्मेंट कॉलेज ऑफ नर्सिंग पढ़ी बेनिफिट अब अद मनस या षेर फस्ट क्यों या फीसल और व्यत मानेजमेंट कॉलेज पढ़ी फस्ट इयर एम एस क्यों या एम एस और लक्षति अंपद रूपये ट्यूशन फी मूशन फी मेटो अदलाद बाकी कॉलेज अटक फी का हॉस्टल फेसिलिटी अब यूनिफोम नम एस पढ़ी रिसर्च वर्क अब रिसर्च वर्क वेट काश चल नचा काश चलवा पणियन रिसर्च वर्क वेट चलवा अब इन आवश्यक नाम मानेजमेंट कॉलेज पढ़ी उ फीड कूड़े एक्सट्रा उ संभव गवर्मेंट कॉलेज पढ़ा रिसर्च वर्क पैसे फिनाशियल हेलप नमुक गवर्मेंट सैड कमु वाली हेलपफुल अब मानेजमेंट फी स्ट्रक्चर या एम एस ना गवर्मेंट सैटिंग पढ़ी नमुक 45,000 रुपीस फस्ट इयर आवतु एल फीसू चेटा ट्यूशन फी नमें यूनियन फी उ अब पीटीए फी अगर फी ना अटकेंगे वरू अब अदशन डिपोसीट अलग चेरती अरउंड 40,000 रुपीस गवर्मेंट कॉलेज एम एस आवतु अब मतलब बेनिफिटा नाम अटक फी नमुकान स्कोप अी ग्रांड पर स्कोलशिप नमु गवर्मेंट सैटिंग प्राइवेट सैटिंग कटो अब ई ग्रांड नमु गवर्मेंट सैटिंग नाम अटक फी नमुक कहूँ अब फस्ट इयर अटक फी ना सर आिटो अलग सेकंड इयर फीस अटक समय फी अलोट मैनसो अद सेकंड इयर ना फी अटक बुद्धिमुट अराउंड 33,000 सौसन्टी फी अटक अब बर्डन मार्ल अब इधाते क्यों फीस इत्र व्यत फिनाशियल बैकवर्ड आईटर फी वाली बर्डन आ
സെക്കൻഡ് തിങ് പറയുവാണെങ്കിൽ നമ്മുടെ സ്റ്റൈഫൻഡ് സ്റ്റൈഫൻഡ് 17500 17500 ആണ്. എല്ലാ മാസവും ഒരു 10-ാം തീയതിക്കുള്ളിൽ എന്തായാലും സ്റ്റൈഫൻഡ് കിട്ടും. നമ്മൾ ഈ സ്റ്റൈഫൻഡ് നമുക്ക് തരുന്നത് നമ്മൾ എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അതായത് MSc സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ തന്നെ രാവിലെയും ഡ്യൂട്ടി ഉണ്ട്, അതായത് 7:30 to 1:30 ഡ്യൂട്ടി ഉണ്ട്. അതുപോലെ തന്നെ ഈവനിങ് ഡ്യൂട്ടി 5 to 7:30 ഉണ്ടായിരുന്നു. കോവിഡ് സിറ്റുവേഷൻ ആയതുകൊണ്ട് എക്സ്പോഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഡ്യൂട്ടിയിൽ കുറച്ച് ഇളവൊക്കെ ഉണ്ട്. ഇപ്പൊ നമുക്ക് ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്, മോർണിംഗ് ഡ്യൂട്ടി ഈവനിങ് ഡ്യൂട്ടി, സ്റ്റാഫിനെ പോലെയാണ് നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്നത്. അങ്ങനെ ഡ്യൂട്ടി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് ആണ് സ്റ്റൈഫൻഡ് 17500. എല്ലാ മാസവും ഒരു 10-ാം തീയതിക്കൂടി നമുക്ക് കിട്ടും. അത് കാണുമ്പോൾ വലിയൊരു സന്തോഷമാണ്. മൂന്നാമത് കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു എക്സ്പേർട്ട് ഫാക്കൽറ്റി ആണ്. എക്സ്പേർട്ട് ഫാക്കൽറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളെ പഠിപ്പിക്കുന്ന എല്ലാവരും ഡോക്ടറേറ്റ്സ് ആണ്. തോന്നുന്നു ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ഏകദേശം എല്ലാ മാഡംസും PhD ഉള്ളവരാണ്. അപ്പോൾ അത്രയും എക്സ്പേർട്സ് ആണ് അവർ. സബ്ജക്ട് നോളജ് ആയാലും ക്ലിനിക്കൽ സ്കിൽസ് ആയാലും എക്സ്പീരിയൻസ്ഡ് വൈസ് ആയാലും അവരെല്ലാവരും നല്ല ക്ലിനിക്കലി സ്കിൽഡ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് പേഴ്സൺസ് ആണ്. അപ്പോൾ നല്ലൊരു ഫാക്കൽറ്റി നമുക്ക് കിട്ടുമ്പോൾ നമ്മളെ നന്നായിട്ട് ഗൈഡ് ചെയ്യാനും നമുക്ക് നന്നായിട്ട് നോളജ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ MSc പഠിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു എക്സ്ട്രാ PG കിട്ടാൻ മാത്രമല്ലേ, കുറച്ച് നമ്മൾ നോളജബിൾ ആവാൻ ആ ഒരു ഫീൽഡിൽ എക്സ്പെർട്ടൈസ് ആവാൻ വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സ്കില്ല് നമുക്ക് കിട്ടണമെങ്കിൽ നല്ലൊരു ഫാക്കൽറ്റി നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണം. അങ്ങനെ നല്ലൊരു ഫാക്കൽറ്റി നമുക്ക് കോളേജ് ഓഫ് നഴ്സിംഗിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് ആണ്. നാലാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ക്ലിനിക്കൽ എക്സ്പീരിയൻസ്. നമ്മളിപ്പോൾ MSc പഠിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് നല്ലൊരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് കൂടെ വേണം. ക്ലിനിക്കൽ എക്സ്പീരിയൻസ് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ തിയറി പഠിക്കുന്ന കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് കോറിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. നമ്മുടെ നഴ്സിംഗ് പ്രൊഫഷൻ എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന സമയത്ത് തിയറിയും പ്രാക്ടിക്കും തമ്മിലൊരു കോറിലേഷൻ ആണല്ലേ, നമ്മൾ കോറിലേറ്റ് ചെയ്താണ് പഠിക്കാറ്. അപ്പോൾ നല്ലൊരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുവാണെങ്കിൽ തിയറിറ്റിക്കലി നമ്മൾക്ക് നല്ലൊരു ബേസ് കിട്ടും. നമ്മുടെ SIT ഹോസ്പിറ്റലായാലും മെഡിക്കൽ കോളേജിലായാലും നമ്മൾ ബുക്കുകളിൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് കണ്ടീഷൻസ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള കണ്ടീഷൻസ് നമ്മൾ കൂടുതൽ കാണുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ അതിൽ എക്സ്പേർട്സ് ആവും. നമ്മൾ തിയറി പഠിക്കുന്ന സമയത്ത് പ്രാക്ടിക്കലി കണ്ടിട്ടുള്ള കാര്യങ്ങളോട് കോറിലേറ്റ് ചെയ്ത് നന്നായിട്ട് പഠിക്കാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഗവൺമെന്റ് സെറ്റിംഗ്സിൽ പഠിക്കുന്ന BSc നഴ്സിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസ് ആയാലും MSc നഴ്സിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസ് ആയാലും ആയിക്കോട്ടെ, അവർക്ക് പെട്ടെന്ന് കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു എക്സ്പോഷർ അവർക്ക് കിട്ടുന്നതുകൊണ്ടാണ്, ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് അവർക്ക് കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ അറിയാതെ ചില കാര്യങ്ങൾ പഠിച്ചു, അറിയാതെ നമ്മൾ കണ്ടു പഠിക്കുന്ന കാര്യങ്ങളുണ്ട്, നമ്മൾ ഡെയിലി കാണുന്ന കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മെമ്മറിയിലോട്ട് അത് ഇരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് സെറ്റിംഗ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് പെട്ടെന്ന് എക്സാംസൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാംസൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി അഞ്ചാമതൊരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ലൈബ്രറി സെറ്റിംഗ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോളേജ് ഓഫ് നഴ്സിംഗിൽ ലൈബ്രറി സെറ്റിംഗ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുറത്ത്, അതായത് മെഡിക്കൽ കോളേജിലെ ലൈബ്രറി സെറ്റിംഗ്സ് ഉണ്ട്. അപ്പോൾ മെഡിസിൻ സ്റ്റുഡൻസ് ഒക്കെ പഠിക്കുന്ന ലൈബ്രറി, അപ്പോൾ അവർ യൂട്ടിലൈസ് ചെയ്യുന്ന പോലെ നമുക്കും അത് യൂട്ടിലൈസ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ റെഫർ ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പഠിക്കണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അടുത്തൊരു കാര്യം പറയാനുള്ളത് ഗവൺമെന്റ് സെറ്റിംഗ്സിൽ, അതായത് കോളേജ് ഓഫ് നഴ്സിംഗ്, ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗ്സിൽ MSc കഴിയുകയാണെങ്കിൽ 1 ഇയർ നമുക്ക് ഇവിടെ തന്നെ വർക്ക് ചെയ്യാം. അതായത് ജൂനിയർ ലെക്ചർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്, നമുക്ക് ട്രെയിനിങ് ആണ്, ടെമ്പററി പോസ്റ്റ് ആണ് കേട്ടോ. 1 ഇയർ മാത്രം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാതെ ഇരിക്കാം. പക്ഷേ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ മറ്റൊരു കോളേജ് കയറി കണ്ടുപിടിക്കുക അല്ലെങ്കിൽ മറ്റു ജോലി നോക്കി നടക്കുകയൊന്നും ചെയ്യേണ്ട, 1 ഇയർ നമുക്ക് ഇവിടെ തന്നെ വർക്ക് ചെയ്യാം. നമ്മളിപ്പോൾ MSc കഴിഞ്ഞിട്ട് ഇത്രയും നല്ലൊരു കോളേജിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് അത് നല്ലൊരു വലിയൊരു കാര്യമാണല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയുണ്ട് നമുക്ക് ഗവൺമെന്റ് സെറ്റിംഗ്സിൽ പഠിച്ചാൽ കിട്ടും. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു 6-7 ബെനിഫിറ്റ്സ് നമ്മൾ ഗവൺമെന്റ് സെറ്റിംഗ്സിൽ പഠിച്ചാൽ മാനേജ്മെന്റ് സെറ്റിംഗ്സിനെക്കാളും നമുക്ക് കിട്ടും. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. MSc പഠിക്കാൻ ആഗ്രഹമുള്ളവർ നന്നായിട്ട് MSc എൻട്രൻസിനായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എന്തായാലും ഇവിടെ നല്ലൊരു സീറ്റ് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.